സംസ്ഥാനമാണ് കേരളം. അതൊക്കെ ഇവിടെ പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഈ രേഖയിൽ, സോളിഡാരിറ്റി തന്നെ പ്രസിദ്ധീകരിക്കുന്ന ഈ രേഖയിൽ വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. 44 നദികളുള്ള നാടാണ് കേരളം. അതിൽ 3 നദികൾ ഒഴികെ ബാക്കി 41 നദികളും കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്നവയാണ്. ദേശീയ ശരാശരിയായിട്ടുള്ള 3000 മില്ലിമീറ്ററിനേക്കാൾ കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. നിരവധി നീരുറവകളും തണ്ണീർത്തടങ്ങളും അതുപോലെയുള്ള ശുദ്ധജല തടാകങ്ങളും കായലുകളും പുഴകളും കൊണ്ട് സമ്പന്നമാണ് കേരളം. പക്ഷേ ഇപ്പോൾ തന്നെ ഫെബ്രുവരി മാസമായി വരൾച്ചയ്ക്ക് തുടക്കം കുറിച്ചപ്പോൾ തന്നെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം. ഇത് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുകയും 44 നദികളും നിരവധി നീരുറവകളും കൊണ്ട് സമ്പന്നമായിട്ടുള്ള കേരളത്തിൽ എന്തുകൊണ്ട് 6 മാസക്കാലം വരൾച്ച? കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടം എന്ന് പരിശോധിക്കുമ്പോൾ സോളിഡാരിറ്റി പ്രതിപാദിച്ചിട്ടുള്ളതുപോലെ തന്നെ നമ്മുടെ ജലവിഭവ മാനേജ്മെന്റിൽ വന്നിട്ടുള്ള അപജയമാണ്. നമ്മുടെ ജലവിഭവ വിനിയോഗത്തിലും ജലവിഭവ സംരക്ഷണത്തിലും നമുക്ക് വന്ന് ഭവിച്ചിട്ടുള്ള അപജയമാണ്. ഉള്ള വെള്ളം സംരക്ഷിക്കുന്നതിനും അതിന്റെ വിനിയോഗം പൂർണ്ണതോതിൽ എല്ലാവർക്കും ലഭ്യമാക്കുന്നതിനും ഉതകുന്നതിനുള്ള ഒരു ഇക്വിറ്റബിൾ ഡിസ്ട്രിബ്യൂഷൻ, ന്യായയുക്തമായിട്ടുള്ള വിതരണ സംവിധാനത്തിന്റെയും ഒക്കെ അപജയം കൊണ്ട് തന്നെ പലപ്പോഴും രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന്റെ പിടിയിലേക്ക് കേരളം വഴുതി വീഴുന്നു. കോടികൾ ചെലവാക്കി കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത രൂപത്തിലുള്ള പദ്ധതികളാണ് ശുദ്ധജല വിതരണ രംഗത്ത് ഇന്ന് കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ പദ്ധതികൾ കമ്മീഷൻ ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുള്ള വെള്ളമുണ്ടാകണമെന്നുണ്ടെങ്കിൽ വെള്ളമുണ്ടെങ്കിലേ പദ്ധതി കൊണ്ട് പ്രയോജനമുള്ളൂ. അതുകൊണ്ട് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുക, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ഊന്നൽ നൽകിക്കൊണ്ടുള്ള കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുക. നമുക്കറിയാം, നമ്മുടെ ജലസംരക്ഷണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭൂജലത്തെയാണ് ഈ 50 ഗ്രാമങ്ങളിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കുടിവെള്ള പദ്ധതിയും ഭൂജല സ്രോതസ്സിനെ, ഗ്രൗണ്ട് വാട്ടറിനെ ആശ്രയിച്ചിട്ടാണ്. പഠനങ്ങൾ, ഹൈഡ്രോളജിക്കൽ പഠനങ്ങൾ തെളിയിക്കുന്നത് കഴിഞ്ഞ 15 വർഷത്തിനുള്ളിൽ കേരളത്തിന്റെ ഭൂജല നിലവാരം, ഗ്രൗണ്ട് വാട്ടർ ലെവൽ ഏതാണ്ട് 50% കണ്ട് താഴോട്ട് പോയി. ഗ്രൗണ്ട് വാട്ടർ ലെവൽ ഡിപ്ലീഷൻ. കൊടുങ്ങല്ലൂർ പട്ടണത്തിൽ 10 അടി കുഴിച്ചാൽ 15 വർഷം മുമ്പ് വെള്ളം കാണുമായിരുന്നെങ്കിൽ 20 അടി കുഴിച്ചാലും കൊടുങ്ങല്ലൂർ പട്ടണത്തിൽ വെള്ളമില്ലാത്ത സ്ഥിതി. അപ്പൊ ഭൂജല സ്രോതസ്സിനെ ആശ്രയിച്ചുകൊണ്ട് ശുദ്ധജല വിതരണ പദ്ധതികൾ നിലനിൽക്കാൻ കഴിയാത്തൊരു പ്രതിസന്ധി ഇന്ന് കേരളത്തിൽ വന്നു ഭവിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഭൂജല പരിപോഷണ പ്രക്രിയ, നമ്മുടെ ഭൂജല സ്രോതസ്സുകളെ സുസ്ഥിര സ്രോതസ്സുകളായി, സസ്റ്റൈനബിൾ സോഴ്സായി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഭൂജല പരിപോഷണം, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഭാവന ചെയ്തിട്ടുള്ളതുപോലെ തന്നെ പെയ്തു വീഴുന്ന മഴവെള്ളം സംഭരിക്കാനും സംരക്ഷിച്ചു നിർത്താനും അതുവഴി ഭൂജല പരിപോഷണം നടത്തുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ലഭ്യമാകുന്ന വെള്ളത്തിന്റെ വിനിയോഗത്തിൽ സ്വീകരിക്കേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ, ആ നിലയിൽ ജലവിഭവ വിനിയോഗ രംഗത്ത്, സംരക്ഷണത്തിന്റെ കാര്യത്തിലും വിനിയോഗ രംഗത്തും സ്വീകരിക്കേണ്ടുന്ന ഒരു വലിയ പൗരബോധം സമൂഹത്തിന് ഉണ്ടാക്കിക്കൊണ്ടുവരേണ്ടതും ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. ആ ആവശ്യം നിറവേറ്റാനുള്ള ഏറ്റവും വലിയൊരു പ്രേരകമാണ്, ഒരു കാറ്റലിസ്റ്റാണ് രാസപ്രവർത്തനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നതിനുള്ള രാസപ്രവർത്തനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നത് പോലെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് പ്രതീകാത്മകമായി പ്രവർത്തനം ആരംഭിക്കുന്ന ഈ ജനകീയ കുടിവെള്ള പദ്ധതി കേരളത്തിലെ ഒരു വലിയ ജനകീയ ഇടപെടലിന് അവസരമുണ്ടാക്കുമെന്ന് ആത്മാർത്ഥമായി ഞാൻ